പാസ്ത പിസയാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളതാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് 2 കപ്പ് മൈദ, 1/2 ഗ്ലാസ് ചുടുവെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ ഈസ്റ്റും കൂടെ ഒന്ന് നമ്മൾ പതയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 3 സവാള, 1 കുടം വെളുത്തുള്ളി, 4 തക്കാളി, 10 കാശ്മീരി ചില്ലി. ഇത് നമുക്ക് സോസ് തയ്യാറാക്കിയെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് ആവശ്യമായ ചിക്കനിൽ 1/2 ടീസ്പൂൺ വീതം ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 1 ചെറിയ നാരങ്ങയുടെ നീര്, ഇതെല്ലാം ഒന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പിസ്സ ഒന്ന് ലെയർ ചെയ്യാനും ഒരു ഡെക്കറേഷനൊക്കെ വേണ്ടിയിട്ട് 2 സവാളയും 2 ക്യാപ്സിക്കോ എടുത്തിട്ടുണ്ട്. ഒരിഗാനോ, 1 പിടി പാസ്ത, ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. 1 പിഞ്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും ചേർത്ത് ചൂടുവെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കണം. ചില്ലി ഫ്ലേക്സ്, ഒലീവ് ഓയിൽ, ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ മൊസറല്ല ചീസ്. നമ്മൾ പതപ്പിച്ചെടുത്ത ഈസ്റ്റിലേക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2 കപ്പ് മൈദ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് ഒറിഗാനോ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുകളിലായിട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ ഇതുപോലെ ഒരു തുണി വെച്ചിട്ട് മൂടിയതിന് ശേഷം കുറച്ചും കൂടി ടൈറ്റ് ആയിട്ടുള്ളൊരു അടപ്പ് വെച്ച് മൂടി കൊടുക്കുക. ഇനി നമുക്ക് സോസ് തയ്യാറാക്കാനായിട്ട് സവാളയും അതുപോലെ തക്കാളി ഇതുപോലെ ഇങ്ങനെ മുകളിൽ വരഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തൊലി പെട്ടെന്ന് നമുക്ക് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ സോസിന് വേണ്ട ഇൻഗ്രീഡിയൻസ് 4 തക്കാളി, 3 സവാള, 10 കാശ്മീരി ചില്ലി, 1 കുടം വെളുത്തുള്ളി. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചതിന് ശേഷം വേവിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് 2 വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം. ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവെല്ലാം നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഈ സോസിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം വേവിച്ചെടുത്തിട്ടുള്ളത് ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കണം. മാവ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കുഴച്ച ശേഷം നമുക്ക് എത്രയാണോ ആവശ്യമുള്ള ഭാഗം അത് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനൊരു പാത്രത്തിൽ, ഒരു റൗണ്ടുള്ള പാത്രത്തിൽ കുറച്ച് ഒലിവ് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മാവും ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഈ രീതിയിലായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് 10 മിനിറ്റ് കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നേരത്തെ വേവിച്ചെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഒരു മിക്സറിലിട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കണം. അപ്പോൾ വെള്ളം കൂടി പോകരുത്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം മാറ്റിയെടുക്കാം. നല്ലപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊരു സോസിൻ്റെ പരുവത്തിലാക്കണം. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ അതിലേക്ക് ആ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഒരു സോസിൻ്റെ കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1.5 ടേബിൾ സ്പൂൺ കെച്ചപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുത്ത സോസിൻ്റെ ഒരു 1/4 ഭാഗം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. ബാക്കി 1/4 ഭാഗം നമുക്ക് പാസ്ത വേവിച്ചതൊന്നിട്ടിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ജസ്റ്റ് ഒന്ന് ഓയിലിട്ടിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ ബാക്കി ഉണ്ടായിരുന്ന സോസിൽ ഇതുപോലെ പാസ്ത ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പാസ്ത നമ്മൾ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ചിക്കനും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച പിസ്സയുടെ ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കൂടുതൽ പൊന്തി വരാതിരിക്കാനായിട്ട് ഒന്ന് കുത്തി കൊടുക്കാം.
ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് മൊസറല്ല ചീസ് ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ചീസെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സോസിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള പാസ്ത, പിന്നെ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ, അതിന് മുകളിലായിട്ട് ഒരു കുറച്ച് അധികം കനം കുറക്കാതെ ചെറിയൊരു കനത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കം, സവാള ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് നമുക്ക് വീണ്ടും കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു എല്ലാ ലെയേഴ്സും അതിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് സെറ്റായിട്ട് കിട്ടും വെന്ത് വരുമ്പോൾ. ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ ഒരു പാനിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിന് മുകളിൽ നമ്മൾ ഈ ഒരു റൗണ്ട് പാത്രം വെച്ചിട്ടാണ് നമ്മൾ പിസ്സ തയ്യാറാക്കുന്നത്. ആ പാത്രം നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. അതിന് ശേഷം ആ സ്റ്റാൻഡിന് മുകളിൽ ഈ പാത്രം വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഒട്ടും ഹാർഡല്ലാത്ത, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത പിസ്സ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.